ചെറുപ്പത്തിലൊക്കെ ഞാൻ നിന്റെ അടുത്ത് വന്നിരിക്കുന്ന പോലും അമ്മയ്ക്ക് ഇഷ്ടമല്ലായിരുന്നു. ഞാൻ നിന്റെ അടുത്ത് വന്നിരുന്ന അപ്പൊ തന്നെ അമ്മ നിന്നെ കൂട്ടിക്കൊണ്ടു പോകും. എന്നോട് മിണ്ടിയ എന്റെ കൂടെ കൂടിയാ ചീത്തയാവും എന്നൊക്കെ അമ്മ പറയുകയും ചെയ്യും. എന്നാലും അമ്മ കാണാതെ നമ്മൾ എവിടേക്ക് ചെന്നിരിക്കുകയും ചെയ്യും. സംസാരിക്കാറുണ്ടായിരുന്നു ഇല്ലടാ? രാത്രി അമ്മ ഉറങ്ങിക്കഴിഞ്ഞാ ടെറസിലായിരുന്നു കൂടുതലും ഇരിക്കാറ്. നിനക്ക് നല്ല വിഷമമുണ്ടല്ലേ? ഞാൻ നിന്നെ ഒരിക്കലും ഇങ്ങനെ കണ്ടിട്ടേ ഇല്ല. അത് പിന്നെ അവൾ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ കരുതിയതേ ഇല്ലടാ. പക്ഷേ ഞാൻ കരുതിയിരുന്നു. അവള് ഇവിടെ വന്ന് കയറിയത് മുതൽ എനിക്കവളെ നല്ല സംശയം ഉണ്ടായിരുന്നു. നിങ്ങൾ ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട് 1 വർഷം കഴിയില്ലേ? എന്നിട്ടും നിനക്ക് അവളെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലോ എന്ന് ആലോചിക്കുമ്പോഴാ. എടാ, അങ്ങനെ അവളെ സംശയിക്കാൻ മാത്രം എനിക്കൊന്നും തോന്നിയിട്ടില്ല. അവിടെയാണ് അവളുടെ വിജയം. നന്നായിട്ട് അഭിനയിച്ച് നിന്നെ പറ്റിക്കായിരുന്നു അവള്. അവള് നിന്റെ കൈയും പിടിച്ച് ഈ വീട്ടിലേക്ക് കയറി വന്ന അന്ന് മുതല് ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നത് വരെ അവള് ചെയ്ത എല്ലാ കാര്യങ്ങളിലും കള്ളത്തിൽ ഒളിഞ്ഞു കിടപ്പുണ്ടായിരുന്നു. പലവട്ടം ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നീ അത് ചെവിക്കൊണ്ടില്ല എന്ന് മാത്രമല്ല, എന്നെ കുറ്റക്കാരനാക്കുകയും ചെയ്തു. എന്നിട്ട് നീ എന്റെ മെക്കെട്ട് കയറി. അവള് പറയുന്ന പോലെ നീ ജീവിച്ചേ. അവളുടെ താളത്തിനൊത്ത് നീ തുള്ളി. അവള് പറഞ്ഞാൽ നീ എന്തും കേൾക്കും, വിശ്വസിക്കും എന്നുള്ള ധൈര്യത്തിലാ അവൾ ഇതെല്ലാം കാട്ടിക്കൂട്ടിയത്. അതേടാ, അവള് പറയുന്ന പോലെ ഞാനൊരു മണ്ടനായി പോയില്ലേ? ബുദ്ധിയില്ലാത്തവൻ. എന്നെ എളുപ്പത്തിൽ ആർക്ക് വേണമെങ്കിലും പറ്റിക്കാം. അവള് അങ്ങനെ തന്നെ ചിന്തിച്ചു പോയി. എടാ, എന്നെങ്കിലും ഏതെങ്കിലും കാര്യത്തില് നീ അവളൊന്ന് ചോദ്യം ചെയ്തിരുന്നെങ്കിൽ അവക്ക് നിന്നോട് കുറച്ചെങ്കിലും പേടി തോന്നുമായിരുന്നു. ഇങ്ങനെ കള്ളത്തരം കാണിക്കില്ലായിരുന്നു. പക്ഷെ നീ അത് ചെയ്തില്ല. യാഥാർത്ഥ്യം നീ മനസ്സിലാക്കിയില്ല. അതാ പറ്റിയത്. എടാ, തെറ്റ് മുഴുവൻ എന്റെ ഭാഗത്ത്. ഞാൻ അവളെ അന്ധമായിട്ട് വിശ്വസിച്ചു, സ്നേഹിച്ചു. അവള് ഇത്തരക്കാരിയാണെന്ന് ഞാൻ കരുതിയില്ല സച്ചി. എന്താണത്? കരയായിരുന്നു. എനിക്ക് നീ ഒറ്റയ്ക്കാണെന്നുള്ള തോന്നലൊന്നും വേണ്ട. ആരില്ലേലും ഞാനില്ലാണ് നിന്റെ കൂടെ. കുട്ടിക്കാലം മുതല് നിന്റെ രക്ഷയ്ക്ക് ഓടിയെത്തുന്നവനെ ഞാൻ. അടിപിടിയൊക്കെ കൂടുമെങ്കിലും നീ എന്റെ ഏട്ടനല്ലടാ. നമ്മൾ ഒരു ചോരയിലടാ. നീ വിഷമിക്കാതിരിക്കുക. നമുക്കെല്ലാം ശരിയാക്കാം.